ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കിഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റർടൈൻമെന്റ് കിഴിയുടെ ഈ കിഴി റിയാക്ഷൻ ആണ്. യെസ്, എന്താണ്? അല്ല, ഇവിടെ എന്തെങ്കിലും അദൃശ്യമായ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ. ഉണ്ടാവും, അദൃശ്യമായിട്ടുള്ളതൊക്കെ പലതും ഉണ്ടാവും. പലതും ഉണ്ടല്ലേ. ഓക്കെ, എന്തായാലും ക്യാപ്റ്റൻ എന്ന സിനിമയുടെ ഒഫീഷ്യൽ ട്രയലർ എത്തിയുണ്ട്. കട്ട കാത്തിരിപ്പായിരുന്നു, കുറച്ച് വൈകി എന്നറിയാം, കാരണം നല്ല മഴയാണ് പുറത്ത്. പക്ഷെ ഇപ്പൊ ചെറിയൊരു ആക്കം വന്നിട്ടുണ്ട്. ആ സമയത്താണ് ചെയ്യുന്നത്. നമ്മുടെ ചെറിയ സൗണ്ട് ഉണ്ടാവും കേട്ടോ, ചെറുതായിട്ട് പച്ചയമ്പാളൊക്കെ വരും. സോറി, സാധനം ക്ഷമിക്കാം. പിന്നെ നമ്മുടെ ആര്യയുടെ സാർപ്പെട്ട പരമ്പരയ്ക്ക് ശേഷം വരുന്ന കിടിലൻ സിനിമയാണ്. കട്ട കാത്തിരിപ്പായിരുന്നു, തീർച്ചയായും സിനിമക്ക് വേണ്ടി നല്ല വെയിറ്റിംഗ് ആണ്. എല്ലാവരും അത്യാവശ്യം നല്ല വെയിറ്റിംഗ് ആണ്, കാരണം നമ്മുടെ പ്രെഡേറ്റർ ഒക്കെ പോലത്തെ ഒരു സിനിമയാണ് എന്ന് തോന്നുന്നു. ഇന്ത്യൻ പ്രെഡേറ്റർ വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സിനിമയിൽ. അതാണ് ഏറ്റവും കൂടുതൽ സത്യം. നമുക്ക് സിനിമയുടെ ട്രെയിലർ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ, മലയാളികളാണ്. പിന്നെ അതിന്റെ ഒരു അഭിമാനം നമുക്കൊക്കെ ഉണ്ടല്ലോ എപ്പോഴും. എന്താണെങ്കിലും ഗംഭീര ട്രെയിലർ ആട്ടോ, ശരിക്കും പെട്ടെന്ന് പഴയ ശ്വാസനഗറിന്റെ പ്രെഡേറ്ററിലേക്ക് പോയി. അതേ രൂപം ഏകദേശം അല്ലെ, ശ്വാസനഗറിന്റെ അർണോട് ശ്വാസനഗർ എന്തുവാ പേരിന്റെ ഒരു അക്ഷരം പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ. അതൊക്കെ നമ്മള് ഞങ്ങള് ഞാനും ശ്വാസനഗറൊക്കെ ഒരു ബന്ധം വെച്ചിട്ട് ഞങ്ങൾ ശ്വാസനഗർ ശ്വാസു എന്നൊക്കെ വിളിച്ചു. എന്താണെങ്കിലും ഗംഭീര ട്രെയിലറാണ്, ഇൻട്രസ്റ്റിംഗ് കിട്ടിയ സാധനമാണ്, നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു സയന്റിഫിക് സയൻസ് ഫിക്ഷൻ സിനിമ ചെയ്യുമ്പോൾ, കാരണം ഈ ഏലിയൻ രീതിയിൽ പ്രൊഡക്ടറൊക്കെ ആയിട്ട് വരുമ്പോൾ
ഇതിന്റെ എന്താണ് അതിന് വെളുപ്പേത് നമുക്ക് അറിയില്ല. എന്തായാലും അതിന്റെ ഒക്കെ സ്വഭാവം കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് അദൃശ്യമായി കാണുന്ന സമയത്ത് അത് സെയിം ആണ്. അപ്പോ അതിന്റെ ഈ ഗ്രാഫിക്സ് വർക്ക് ഉണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടാവും അറിയില്ലുണ്ട്. ഇതിൽ നമുക്ക് അടിപൊളിയായിട്ടാണ് തോന്നുന്നത്, ആ സാധനമാണ് ഗംഭീരമായിട്ട് വരേണ്ടത്. അപ്പോഴാണ് നമ്മൾ താരതമ്യം ചെയ്യാണ്ടിരിക്കുള്ളൂ, നമ്മുടെ സിനിമയായിട്ടാണ് നമ്മൾ ഉൾക്കൊള്ളു. അപ്പൊ അതിൽ മോശം തോന്നിയില്ല, നല്ല എന്താ കിടിലൻ BGM ആണ്, നല്ല സൗണ്ട് ആണ്. പിന്നെ സിനിമയിലേക്ക് വന്നാല് ആര്യ ഇതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു സോൾജിയർ ആയിട്ട് ഒരു ക്യാപ്റ്റന്റെ അതേ ലുക്ക് തന്നെയാണ്, നല്ല കാസ്റ്റിംഗ് ആണ്. പിന്നെ ഇവര് ടീമായിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്, അത് ഇമോഷണലി നമുക്ക് ഭയങ്കര കണക്ട് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്, എന്തായാലും ജോലി ഇവര് നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതും അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഭാഗം കാണിച്ച് ഈ ടീം അങ്ങോട്ട് പോകുന്നു. അതിൽ പലരും മിസ്സായേക്കാം, ഒരാൾക്ക് എന്തോ സംഭവിക്കുന്നതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, അതും ഉൾപ്പെടുന്നുണ്ട്. പിന്നെ സിമ്രാൻ ഉണ്ട്, സിമ്രാന്റെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം, അതും മെയിൻ ഉദ്യോഗസ്ഥയായിട്ടുള്ള. എന്തായാലും ഗംഭീരമായ ട്രയലാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഈ കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് ആദ്യമായിട്ട് വരുന്നതല്ല, അതായത് എന്ത് ഈ പ്രൊഡക്ടർ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവരെന്താണ് ഉൾക്കൊള്ളുന്നത്, കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് ഇനി അറിയേണ്ടത്. അത് നമുക്ക് എന്തായാലും September 8 കാണാം. നല്ല മഴ ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ വെള്ളത്തിൽ ഇങ്ങനെ എന്തോ കണ്ടു ഞെട്ടുന്നില്ലേ, നീരാളിയെ പോലെ നമുക്ക് തോന്നുന്നത്. അപ്പൊ അതിന്റെ ഒരു അവസ്ഥ ഭീകരായിരിക്കും, അത് എന്തായിരിക്കാം, ആ ഒരു ഏരിയ മൊത്തം അങ്ങനത്തെ ഒരു ഇതിന്റെ രീതിയിലാണ്. അപ്പോ നീരാളിയുടെ ഒരു വരവുണ്ടാവോ, ഇങ്ങനത്തെ ശക്തമായ വരവ് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. നമുക്ക് നോക്കാം എന്തായാലും കാണാം. അപ്പൊ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഒന്നിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞു, അപ്പൊ 8th ചിത്രം റിലീസ് നടക്കുന്നത് ആര് സിനിമക്ക് നമ്മൾ ഏത് തിരഞ്ഞെടുക്കും, അതൊരു ചോദ്യമാണ്. രണ്ടുപേരും ഒരേ സിനിമക്ക് പോലെ തന്നെ നടക്കും, ഒന്ന് 19th century പിന്നെ ഒന്നിപ്പോ ക്യാപ്റ്റൻ ഉണ്ട്, അത് 8th റിലീസ് ചെയ്യുന്നത്. ഇതില് ഏതിന് പോണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. നിറക്കിട്ടോ പിന്നെ പോവാം.